Hi friends, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അതായത് വാക്യൂം ക്ലീനർ ഒന്ന് പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ട്. അത് ഫ്ലിപ്കാർട്ടിൽ കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. അവിടുന്ന് ഓർഡർ ചെയ്തെടുത്തത് ഫ്ലിപ്കാർട്ടിലാണ്. നമ്മൾ ഇതൊന്ന് അൺബോക്സ് ചെയ്തെടുക്കാം. ഇതിൽ എന്തൊക്കെ ആക്സസറീസ് ഉണ്ട് എന്ന് കാണിച്ചു തരാം. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഫസ്റ്റ്. നല്ലൊരു മൂർച്ചുള്ള ഒരു കത്തി എടുത്തിട്ടുണ്ട്. നമ്മളിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, നമ്മളിത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ വീട്ടില് കുറെ പൊടിയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓർഡർ കൊടുത്തതാണ്. അതാണ് ഐറ്റം. അതൊന്ന് മാറ്റി വെക്കട്ടെ. ഇതാണ് അഗാറോ ഹാൻഡ് ഹെൽഡ് വാക്യൂം ക്ലീനർ. നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. അവരുടെ ഗാറ്റ് ലോക്ക് ആണ്. പിന്നെ ഇത് അതിന്റെ ഡസ്റ്റ് പൊടിയൊക്കെ എടുത്ത് വലിച്ചെടുക്കുന്ന ഒരു ട്യൂബാണത്. അത് കണക്ട് ചെയ്തിട്ട് എടുക്കുന്നത് അതൊന്ന്. പിന്നെ അത് കണക്ട് ചെയ്യുന്ന കണക്ടർ ഒന്ന്. പിന്നെ ഈ സോഫ അതൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ബ്രഷാണത്. അത് മാറ്റിയിട്ട് കുറച്ചെടുക്കുമ്പോൾ അതിന്റെ പൊടിയോടെ ചേർത്ത് എടുക്കുന്നത് അങ്ങനത്തെ കണക്ടർ. ഇതാണ് ഐറ്റം. ഇതാണ് വാക്യൂം ക്ലീനർ. അത് ഇനി ഒരു കണക്ടറും കൂടി ഉണ്ട്. ഇതാ ചെറുത്. ഇതാണ് ഞാൻ പറഞ്ഞ വാക്യൂം ക്ലീനർ. സംഭവം വെയിറ്റ് ഒക്കെ ആവറേജ് വെയിറ്റ് ഒക്കെ ഉണ്ട് ഉണ്ടല്ലേ. നമ്മളിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല വയർ ലെങ്ത് ഉണ്ട് ഇതില്. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം അതെങ്ങനെയാണ് വർക്കിംഗ് എങ്ങനെയാന്ന് നോക്കാം. ഇത് പവറിൽ കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തു, സ്വിച്ച് ഇട്ടു. കണക്ടർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം ഫസ്റ്റ്. അത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിൻ സ്വിച്ച് ഓൺ ചെയ്യാം. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. സോഫയിലുള്ള പൊടികളൊക്കെ അങ്ങനെ വരുന്നുണ്ട്. പൊടി എങ്ങനെ വരുന്നത്? എത്ര പൊടി കിട്ടിയിട്ടുണ്ട് ഉണ്ടല്ലേ. നമ്മൾ ഈ ബ്രഷ് ഇട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകണം. ബ്രഷ് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. കാണുന്നുണ്ടോ? എന്നിട്ട് ഓൺ ചെയ്ത് നോക്കാം. അത്ര വെയിറ്റ് ഇല്ല, ആവറേജ് വെയിറ്റ് ആവുള്ളൂ. നമ്മൾ സോഫ കുറച്ച് നേരം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് തന്നെ ഊരി നോക്കാം എത്ര ഡസ്റ്റ് കിട്ടി നോക്കാം. ഇതാണ് ഫിൽറ്റർ, കണ്ടില്ലേ? ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ കിട്ടിയതാണ്. ഒരു 2 സെക്കൻഡ് നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കിട്ടിയതാ കാണുന്നുണ്ടോ? ഇത്രയാ 2 മിനിറ്റ് ആ സോഫ ക്ലീൻ ചെയ്ത് കിട്ടിയ ഡസ്റ്റാണ്. നമുക്ക് കണ്ണി കാണുന്നില്ല. പിന്നെ വാക്യൂം ക്ലീനർ ക്ലീൻ ചെയ്യുമ്പോഴാണ് അത്രയും പൊടിയൊക്കെ കാണുന്നത്. ഫിൽറ്ററൊക്കെ മൊത്തം പൊടിയും മണ്ണൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാന്ന്. പിന്നെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. കണ്ടില്ല എത്ര വൃത്തിയായിട്ട് ആ പൊടിയും മണ്ണൊക്കെ കത്തിച്ചെടുക്കുന്നത്. എല്ലാ ഭാഗത്തും ക്ലീൻ ചെയ്തത്. എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ് അത്. കണ്ടില്ലേ, ഞാൻ ഇപ്പൊ കാണിച്ചു തന്നല്ലേ.
ഇതാണ് പ്രോഡക്റ്റ് വാക്യൂം ക്ലീനർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നല്ല പ്രോഡക്റ്റ് ആണ്, നിങ്ങളൊന്ന് വാങ്ങി ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.